വ്യത്യാസമില്ലാതെ ഈ രാജ്യത്തെ സ്നേഹിച്ച, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുത്തുന്ന, എനിക്കിന്ന് പ്രസംഗിക്കുവാനും നിങ്ങൾക്കത് കേൾക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നേടുത്തുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് ഞാൻ മത്സരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണ വ്യത്യാസങ്ങളില്ല. നിങ്ങൾ എൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഒരു തുറന്ന പുസ്തകമാണ് എൻ്റെ ജീവിതം, അല്ല അടഞ്ഞ പുസ്തകമല്ല. ആ തുറന്ന പുസ്തകം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമാണെന്ന്. അതുകൊണ്ട് ഇനിയുള്ള 10 ദിവസക്കാലം നിരവധി ആരോപണങ്ങൾ ഉണ്ടാവും, എനിക്കറിയാം. ഇപ്പോൾ തന്നെ പലരും പല ആരോപണങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ ആരോപണങ്ങളൊക്കെ പറയുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ രാജ്യത്ത് കുറെ റോഡുകളും അല്ലെങ്കിൽ കുറെ വൈദ്യുതിയും മാത്രമിട്ടാൽ നമുക്ക് ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുവാൻ കഴിയുമോ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന സാധാരണക്കാരായ ആളുകളാണ്. ഞാൻ പല സ്ഥലങ്ങളിൽ ചെന്നു. ഇപ്പോഴും വീടുകളില്ലാത്ത 100 കണക്കിന് ആളുകൾ നമ്മുടെ വാർഡിലുണ്ട്. ഈ മുരിപ്പിന്റെ പ്രദേശത്ത് വെള്ളം കയറി പോകാൻ കഴിയാത്ത സ്ഥലങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോഴും ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന വീടുകളുണ്ട്. പല ഉമ്മമാരുടെയും പല ആളുകളുടെയും വീടുകളുണ്ട്. ഞാൻ ആരുടെയും കാര്യം